സ്ത്രീയെ പെട്ടെന്ന് ആകർഷിക്കുന്ന നിറമേത്? പച്ച, വെള്ള, ഓറഞ്ച്, ചുവപ്പ്. ഉത്തരം ചുവപ്പ്. എന്നും കുളിച്ചാൽ വരണ്ടു പോകുന്ന ഭാഗം? നഖം, മൂക്ക്, കണ്ണ്, മുടി. ഉത്തരം മുടി. കൂടുതൽ കുടിച്ചാൽ മൈഗ്രെയിൻ വരുന്ന പാനീയം? ചായ, കാപ്പി, സർബത്ത്, വൈൻ. ഉത്തരം വൈൻ. ഏത് രോഗം വന്നാൽ സെക്സിനോട് താൽപ്പര്യം കുറയും? പ്രമേഹം, BP, ജലദോഷം, ടൈഫോയിഡ്. ഉത്തരം പ്രമേഹം. തലച്ചോറിൻ്റെ പ്രവർത്തനം ഏറ്റവും കൂടിയ സമയം? ഓടുമ്പോൾ, നടക്കുമ്പോൾ, ഉറങ്ങുമ്പോൾ, ചിന്തിക്കുമ്പോൾ. ഉത്തരം ഉറങ്ങുമ്പോൾ.